അങ്ങനെ നമ്മള് പൂനെയിൽ എത്തിയിട്ടുണ്ട്. പൂനെയില് നിങ്ങള് പേരെവിടെയാ? നാടെവിടെയാ? മാഹി പെരിങ്ങാടി. മാഹി പെരിങ്ങാടി എന്റെ സ്വന്തം നാട്ടുകാരനായിട്ടാ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ല. നമുക്കിവിടെ ഫ്രീ ആട്ടാ, നമുക്ക് പൈസ ഒന്നും വേണ്ട. മൂപ്പർ ഫോണ് വിളിച്ച് പറഞ്ഞു നമ്മള് നേരിട്ട് ഇങ്ങ് വന്ന്. കാരണം ഇവിടെ ഭയങ്കര സെറ്റപ്പ്, ഇത് ലക്ഷറി ഹോട്ടലാണ്. സാധാ നമ്മളെ എപ്പോഴും കിട്ടുന്നത് ഹോട്ടലല്ല. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ ഫ്രീ ആയിട്ട് റൂം തന്നു, അതുപോലെ തന്നെ അലക്കാനുള്ള സൗകര്യം തന്നു. പെരിങ്ങാടി എവിടെയാ? പഠിച്ചോണി ഞാൻ പള്ളൂരെ, ഇതുവരെ ഇങ്ങത്തരാണ് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഓക്കെ, അപ്പൊ അങ്ങനെ ഇതിന്റെ പേരെന്താ നിങ്ങളെ? ഓച്ചൽ. അതെന്താണ്? രാജി സകല ഡ്രസ് ഇങ്ങ് എടുത്ത് അലക്കാൻ സ്ഥലം കിട്ടി. പെട്ടിന്റെ ഉള്ളിലാണല്ലേ. അപ്പൊ ഇതാണ് ഓത്തൽ എന്ന് പറയുന്ന ഹോട്ടല്. ഭയങ്കര മുഞ്ചുള്ളൊരു ഹോട്ടലാണ്. വാ, ലക്ഷൂറിയസ് സ്റ്റേ ആണ്. നമ്മൾ പെരിങ്ങാടിക്കാരൻ നസീർക്ക് നടത്തുന്ന ഹോട്ടൽ. നമ്മൾ ഇന്നലെ ഇവരിങ്ങോട്ട് ക്ഷണിച്ചാണ്. അപ്പം ഈ ഹോട്ടലിനെ കുറിച്ച് ഫുൾ റിവ്യൂസും കാര്യങ്ങളും, ഹാമാരക്കും ഫുൾ റിവ്യൂസും കാര്യങ്ങളും ഞാൻ രാവിലെ ഇട്ടുതരാം. ഇപ്പം നമ്മൾ വന്നിട്ട് ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പോൾ അടിപൊളി റൂമെന്നൊന്നും പറഞ്ഞുകൂട, എന്താണ് അതിലും അപ്പുറമാണ്. കാരണം നമ്മൾ ഇതേവരെ റൂം എടുത്തിട്ട് ആദ്യമാണ് ഇത്രയും സൂപ്പർബായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്. രാവിലെ നമുക്ക് കറക്റ്റ് എല്ലാം പുറയെല്ലാം കാണാം. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു. അപ്പം ഇവിടെ ഭക്ഷണമുണ്ട്, നല്ല വെറും ചോറും മീൻ പൊരിച്ചും കൂടി വേണേ. നമുക്കിന്ന് ബോംബെയിൽ നിന്ന് മീൻ പൊരിച്ച് കിട്ടി കേട്ടോ. ബോംബെ സ്ട്രീറ്റിൽ പോയത്, നല്ല പരിപ്പ് കറി. നാട്ടില് പരിപ്പ് കറിയാണല്ലോ ഇത്. ഇതാണ് ഉണ്ടാക്കി പരിപ്പ് കറി? ഓ നല്ല പരിപ്പ് കറി, നമ്മുടെ നാട്ടിൽ അതേ കറി. ഓ ഇവിടെ നെസ്സിയൊക്കെ നല്ല മുൾസ ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളി ഒന്നും പോകണ്ട, വെറും മുളക്. എന്താണ് തിന്നാ പറ്റിയത്? അതെ, 45 ദിവസം കഴിഞ്ഞിട്ടാ ഇന്ന്. ആ മറ്റേ ബോംബെന്ന് മീൻ പൊരിച്ച് കിട്ടിയ, ഓ സ്വർഗം കിട്ടിയ, സന്തോഷം. ഇവിടെ ബോംബെയിൽ എപ്പോഴും നല്ല മീൻ ഉണ്ടാവും അല്ലേ? നമ്മൾ ഇതുപോലെ തന്നെ ആരോ പറഞ്ഞു ബോംബെയിൽ. അല്ല ഉള്ളി മുറിച്ചിട്ട് മുട്ട കാണുന്നില്ലേ? പച്ചമുളക് വേണ്ട, മുളക് പൊടി മതി. ഞാൻ ആക്ക ഒരു ചായ പാലം. ഇവിടുത്തെ പാല് നമ്മുടെ നാട്ടിലെ ഭയങ്കര കട്ടിയാണല്ലോ. കട്ടിയുള്ള പാലം നാട്ടില് വളരെ ചേർക്കുന്നുണ്ടോ? ഇവിടെ വളരെ ചേർക്കില്ല. പഞ്ചസാര ഇവരെല്ലാത്തിനും ഇഞ്ചി ഇവിടെ ചായ കുടിക്കാമോ? ക്ലാസ്സിലെ പാട്ടിന് മുളക് പൊടി ഇട്ടത് നല്ല പച്ചമുളക്. കാശ്മീരിയാണ്ട് ചോറ് തിന്നെ. നേരത്തെ ദോശ തന്നിട്ടാളൂ ചോറ്. നമ്മുടെ നാട്ടിലെ പരിപ്പ്,
എന്റെ ചായ ഇത് കാണുന്ന എന്റെ മാപ്പിള്ള ആൾക്കാർക്ക് അറിയാം എന്റെ ചായ എങ്ങനെയാണെന്ന്, എന്റെ പുറക്കാർക്കും അറിയാം. വെള്ളം പോലെ ചായ ആയിരിക്കും, പക്ഷെങ്കില് പാല് കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെ സാജി ഇനി ചപ്പാത്തി എടുക്കുമ്പോ മാന്യൊന്നും കാണിക്കണ്ട എടുത്തോട്. രണ്ട് മസാല ദോശ തന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് വെച്ചോ. എന്റെ ക്യാമറ നിറഞ്ഞു, അപ്പൊ സാധനം ഫോണിൽ നിന്ന് എടുക്കാന്ന് വെച്ചിട്ടാ. ഭയങ്കര ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കളോട് പറഞ്ഞേക്കട്ടാ. നീ കുറച്ചും കൂടി പണിയും. ഗുഡ് മോർണിംഗ് ഫ്രം പൂനെ. അങ്ങനെ നമ്മളെ യാത്രയുടെ ഇന്നത്തെ 48-ാമത്തെ ദിവസം നമ്മളുള്ളത് പൂനെയിലാണ്. പൂനെയിൽ നമ്മൾ ഇന്നലെ രാത്രി വന്ന് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മായിക്കാരന് നസീർ ഖാന്റെ ഹോട്ടലാണിന്ന്, ഓത്തൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ. അപ്പൊ പൂനെയിൽ നല്ല അടിപൊളി റൂമുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂമിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട, ഇവിടെ തന്നെ റൂമുണ്ട്. അപ്പം ഈ റൂമിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടും. അപ്പോൾ തന്നെ നസീർ ഖാനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കൂടി ഉണ്ട്. നമ്മളെ ഇന്നലെ നിന്ന റൂമായത് ഇത് ഫുള്ള് നമ്മളെ കച്ചറ സാധനങ്ങൾ, വേഗ അത് ഇത് എല്ലാം ഇങ്ങനെ കടക്കയിൽ നിറച്ചും വലിച്ചിട്ടിന് അടിപൊളി റൂമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പെൺകുട്ടിയൊക്കെ പിയാപ്പിളൊക്കെ റൂം കൊടുക്കൂലേ, അതുപോലത്തെ റൂമാണിത്. പുതിയ റൂമാണ്, പുതിയ കട്ടില് അലമാര, ബാത്റൂമെല്ലാം അതിലേക്കും മേലെ വളരെ ക്ലീനായിട്ട് നല്ല വൃത്തിയിൽ 1500 റൂമായത്. നിങ്ങൾ വിശ്വസിക്കോ, നമ്മൾ അധികം പുറത്ത് പോയി കഴിഞ്ഞാൽ 7-സ്റ്റാർ ഫെസിലിറ്റീസിൽ തോന്നുന്ന അതുപോലത്തെ 7-സ്റ്റാർ ഫെസിലിറ്റീസുള്ള ഒരു റൂമായത്. പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, 1500 മുതലാണ് റൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. തട്ടിട് ഓക്കെ. അപ്പൊ നമ്മുടെ റൂം 3rd floor, ടോട്ടൽ 4 റൂഫാണ്. ഏറ്റവും മുകളിൽ നമ്മൾ ഇന്നലെ അലക്കി ആറിയിട്ട് അടിപൊളി അലക്കാനും ആറിടാനുള്ള സാധ്യതയുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും വളരെ പുതിയതാണ്, നല്ല ഒരു അടിപൊളി ഫ്ലാറ്റ്. ഇത് കണ്ടാം, തൊട്ടടുത്ത് ഇതുപോലെ തന്നെ റൂംസ് ഉണ്ട്. അപ്പൊ നമുക്ക് നസീർ ഖാൻ ഹോട്ടല് മുഴുവനായിട്ട് നസീർ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. അപ്പൊ നമുക്ക് നിങ്ങളെ ഫുള്ള് റൂംസ് ഒന്ന് കാണിച്ചു തരണം. ണോ അടിപൊളി നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഇതെല്ലാം റൂമാണ് ഇവിടുത്തെ. ആ ഓഫീസർ ഓക്കെ. ഓ ഇത് മൂപ്പർ ഓഫീസാണ്. ഓഫ് ഓഫീസും ഭയങ്കര സെറ്റാണല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കോൺഫറൻസോ കാര്യങ്ങളോ മീറ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ആ പിന്നെ മുകളിലെ റൂഫിൽ നിങ്ങൾ പാർട്ടി സംഭവങ്ങളും ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുത്തെ റൂമിന്റെ താരിഫ് നോക്കാം. ഞാൻ ഒരു കാര്യം എക്സ്ട്രാ എടുത്ത് പറയാം, കാരണം 1500 ഇത്രയും അടിപൊളി റൂം നിങ്ങൾക്ക് പൂനെയിൽ വേറെ എവിടെ ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ ട്രിപ്പിൽ മുഴുവനും യാത്ര ചെയ്ത് വന്നിട്ട് നമ്മൾ കണ്ട ഒരു കാര്യമാണ്. കാരണം റൂംസ് എവിടെയാണ്, നമ്മളെ റൂംസ് മുകളിലല്ല. അല്ല ഇത് ഭയങ്കര റൂമായിരിക്കും. വാ, ഇത് ഏകദേശം നമ്മൾ റൂം തന്നെ ഇത് റൂം ഏകദേശം ഒന്നാണ്. പിന്നെ ഇവിടെ കൂടുതലുണ്ടോ? അപ്പൊ ഇതാണ് ഏറ്റവും ടോപ്പ്. വാവ്, ഇതാണ് ഏറ്റവും ടോപ്പ് ഹൈ ആയിട്ടുള്ള റൂം. പക്ഷെ ഇതിന്റെ വില കേട്ടാ നിങ്ങൾ നട്ടും വെറും 2000 മാത്രമേ ഉള്ളൂ. നമ്മൾ പൂനെയില് എവിടെയാണ് 2000 റൂം കിട്ടാ? എവിടെയും കിട്ടില്ല. കാരണം നമ്മൾ മെന്നാന്നല്ല എടുത്ത റൂമിലും ഭയങ്കര റേറ്റാ, മര്യാദക്ക് വൃത്തിയുമില്ല, ഒരു വല്ലാത്തൊരു റൂമായിരുന്നു. പക്ഷെ ഇത് വന്ന് നോക്കുമ്പോ കാണാണെങ്കിൽ വരും സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓക്കെ, അപ്പൊ നാജി നോഷി ബ്ലോഗ്സ് വഴി വരികയാണെങ്കിൽ ഇതിലും ഡിസ്കൗണ്ട്, 2000 മുകളിൽ ഡിസ്കൗണ്ട് ചെയ്താൽ പിന്നെ എന്താ, അതിൽ ഭയങ്കര കുറവല്ലേ. പിന്നെ നമ്മുടെ നാട്ടിലെ തലശ്ശേരിയിലും പിയാപ്പിള് കൊടുക്കുന്ന റൂം പോലെ ഉണ്ട് സത്യം. അലമാര സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം. പിന്നെ ഇവിടെ നല്ല വ്യൂ ഉണ്ട്, നമ്മൾ കറക്റ്റ് നീങ്ങിക്കഴിഞ്ഞാല് ആഹാ അടിപൊളി ഏരിയ ആണ് കേട്ടോ. അപ്പൊ അത്രക്കും രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബാത്റൂം ഞാൻ പ്രത്യേകിച്ച് കാണിച്ചില്ല, കാരണം എല്ലാ ഹോട്ടലിലും പോയി കഴിഞ്ഞാൽ ബാത്റൂമിന്റെ കാര്യം വളരെ മോശം. പക്ഷേ ഇവിടുത്തെ ബാത്റൂം വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആണ് കണ്ടോ, പുതിയ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാത്റൂം. പിന്നെ ഇവിടെ ഈ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഭക്ഷണം എന്തെങ്കിലും വേണമെങ്കിൽ കുക്ക് ചെയ്യാം. ഇവിടെ കോഫി സംഭവങ്ങളുണ്ട്, പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു കൂളർ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ ഇതാ ഓവനുണ്ട്, എന്തെങ്കിലും സാധനം ഉണ്ടാക്കുകയും കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. ഡ്രോയറ്, ശരിക്കൊരു കിച്ചൺ മിക്സ് ആയിട്ടുള്ള ഒരു ശരിക്കൊരു റൂം പോലെ തന്നെ, നമുക്ക് വീട് പോലെ തന്നെ സ്റ്റുഡിയോ റൂമായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ചെറിയൊരു ബാൽക്കണിയും കൂടിയുണ്ട്.
നല്ല വൃത്തിയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റൂമാണ്. അപ്പം ഈ ഒരു പൂനെ വഴി നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും നസീർ ഖാൻ്റെ ഈ ഒരു ഹോട്ടലിൽ കയറണം. കാരണം അത്രക്കും രീതിയിൽ മൂപ്പറിട എല്ലാം നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇടയ്ക്ക്. പിന്നെ ഇവിടെ ഒരു ഈൻ്റെ ഉള്ളിൽ ഒരു കിച്ചൺ ഉണ്ട്, അത് നമുക്ക് ഫുഡ് വേണമെങ്കിൽ നമുക്ക് തന്നെ കുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഒരു ദീദി ഉണ്ട്, ദീദി കേസിയോ, ഈ ദീദിയാണ് ഇന്നലെ നമുക്ക് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി പരിപ്പ് കറിയും ചോറലും ഉണ്ടാക്കിയതിന്. പിന്നെ ഇതിനുള്ളിൽ കിച്ചൺ ഫെസിലിറ്റീസ് ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് തന്നെ കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇവർ ഭക്ഷണം ഉണ്ടാക്കി തരും. അപ്പോൾ ഇന്നലെ ഇവിടെ നിന്നാണ് നമ്മൾ നസീർക്ക് അമ്മക്ക് വേണ്ടിയിട്ട് മുട്ടൻ്റെ ഓംലെറ്റും നമ്മൾ ചായയിലും ഉണ്ടാക്കി. ഇവിടെ നിന്നാണ് ഇന്ന് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്താ ഉണ്ടാക്കിയത്? പോഹയോ? ആ മഹാരാഷ്ട്ര പോഹ, ബോംബെ ഫേമസ്. ഇതാണ് പോഹ? ഇത് ഇല്ല ഇല്ല, ഇതെന്താ സാധനം? ശരിക്കും ചോറ്, അവില്, അവിലിന്റെ പോഹ ഉണ്ടാക്കി. ഇതെന്താ? അപ്പൊ ഇത് പോഹയിൽ ഉണ്ടാക്കി, ഇതൊന്നും ടേസ്റ്റ് ചെയ്യണല്ലേ സംഭവം. ഇത് ബോംബെ പോഹയാണല്ലോ. എവിടെയാണ്? ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറ്, ലഞ്ച്, നമ്മൾ എന്താ പറയുന്നത് അത് ഉണ്ടാക്കി തരും കേട്ടോ. ഇത് അവർ നനച്ചത് തന്നെ, പക്ഷെ എന്തോ ഒരു മിക്സ് ഉണ്ടല്ലോ. ഇത് നമ്മളെ ഉപ്മാവിന്റെ വേറൊരു സംഭവം. പച്ചക്കറി നിങ്ങൾ തിന്നു പാവം. നമുക്ക് പറ്റെങ്കിൽ ഒരു ചായ വേണം. ചായ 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 ഒന്നും കുടിച്ചിട്ടില്ല, നേരെ എണീച്ച് വരുന്ന. ഇഞ്ചിന്റെ ചായ കുടിച്ച് കുടിച്ച് ഇഞ്ചി തന്നെ വെറുത്തോയി. ഓക്കെ, അപ്പൊ ഇതാണ് നസീർ ഖാന്റെ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടല്. ഇത് ഹോട്ടൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം വീട് പോലെ, ഫ്ലാറ്റ് പോലെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കാർ പാർക്കിങ് നിങ്ങൾക്ക് ഇവിടെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യേണ്ട സൗകര്യം ഉണ്ട്. ഇതാ ശരിക്കും നമ്മുടെ നാട്ടിലെ വലിയൊരു വീട് തന്നെ, മിറ്റവും വയ്യപ്പുറലും പോലെ തന്നെ വലിയൊരു വീട് തന്നെ. ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഫുൾ വ്യൂ, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ദുബായിലും പോയിക്കിനെ കാണുന്ന ഫ്ലാറ്റ് പോലെ തന്നെയാണ്. പിന്നെ വേറൊരു വൃത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണം, കാരണം റൂംസ് ഹോസ്റ്റലിൻ്റെ ബാത്റൂം എല്ലാം നമ്മൾ ഇത്രയും പൈസ കൊടുത്തതിനാണ് ചില സ്ഥലത്ത് തീരെ വൃത്തിയുണ്ടല്ലോ. നമ്മൾ ഭോപ്പാലിലെടുത്ത റൂം 2500 റൂം എടുത്തിട്ട് അവിടുത്തെ ബാത്റൂമും അവിടുത്തെ റൂമും തീരെ ക്ലിയർ ഇല്ലായിരുന്നു. പക്ഷേ ഇത് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആണ് ഈ റൂം. ഓക്കെ, പിന്നെ ഇവിടെ ഗൂഗിൾ പേ എടുക്കും, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ അവൈലബിൾ ആണ്. അപ്പം ഇതാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, ഇതിനാണ് ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഓഫീസിലെ നമ്പറാണിത്. ചെക്ക് ഔട്ട് ടൈമും അതുപോലെ തന്നെ ചെക്ക് ഇൻ ടൈമും എല്ലാം കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മുഴുവൻ, അതായത് ഇവിടുത്തെ ഫുൾ നമ്പർ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഇതാ രാവിലെ ചായ, ബ്രെഡ്, മുട്ട എല്ലാം കിട്ടിയേനെ. ഇവിടെ നോർത്ത് ഇന്ത്യയിലെ ചായ ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റാ. പാല് വെള്ളം ചേർക്കാത്ത പാല്. നസീർ ഖാന്റെ റൂം ഹോട്ടലിൽ നിന്ന് ഇറങ്ങാണ് നേരെ ഗോവയിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം 450 കിലോമീറ്റർ ഉണ്ട്. ഒറ്റയിരിപ്പിന് ഡ്രൈവ് ചെയ്തിട്ട് രാത്രിയെങ്കിലും ഗോവയിൽ എത്തനാ പരിപാടി. അപ്പോൾ ഇതാണ് ഞാൻ ഒന്നും കൂടി പറയാം, നസീർ ഖാൻ്റെ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടൽ. നിങ്ങൾ എന്തായാലും വരുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരാൻ. അപ്പോൾ ഇതുവരെ താമസിച്ചതിൽ ഏറ്റവും ബെസ്റ്റ്, അതുപോലെ തന്നെ ചീപ്പ് റേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാം സംഭവിച്ചിട്ടുണ്ട്, അലക്കാൻ അലക്കാം, അതുപോലെ തന്നെ മുകളിൽ ഒരുപാട് റൂഫിൽ കുറേ സാധനങ്ങൾ കാര്യങ്ങളുണ്ട്. ഇനി പാർട്ടി ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. എത്ര നോക്കുകയാണെങ്കിലും ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് എവിടെയും ഈ ഒരു റേറ്റിന് ഹോട്ടൽ റൂം കിട്ടില്ല. അത്രക്കും പുതിയ റൂമാണ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ആ അത് ഓൾറെഡി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ ഇതാണ് നമ്മളെ നസീർ ഖാൻ്റെ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടൽ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരുന്നതായിരിക്കും. ഓക്കെ, അന്ന് നസീർ ഖാ, താങ്ക് യു, താങ്ക് യു വെരി മച്ച്. പിന്നെയും കാണാം. ആ ഓക്കെ, ഫോട്ടോസ് ആ
പിന്നെ ഈ റൂം നമുക്ക് നസീർക്ക ഇന്ന് സ്പോൺസർ ചെയ്തതാണ്. നമ്മളിത് പൈസ ഒന്നും ആവശ്യമില്ല, മൂപ്പർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ റൂം തന്ന നസീർക്ക, ഇന്നലെ തന്ന നസീർക്കാണ് ഒരു ബിഗ് സല്യൂട്ട് വിത്ത് താങ്ക്. താങ്ക് യു. അങ്ങനെ നമ്മൾ നസീർക്കാന്റെ ഹോട്ടലിൽ ഇറങ്ങി നേരെ ഗോവയിലേക്ക്. പൂനെയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പൂനെ സിറ്റി നോക്ക്, ഈ ലോണാവാല പോലെ തന്നെ ഫുൾ. ഇന്നലെ ലോണാവാല ഫുള്ള് രാത്രി ആയിപ്പോ, അതുകൊണ്ട് മര്യാദക്ക് കാണാൻ പറ്റിയില്ല. ഫുൾ ഇതുപോലത്തെ മലകളാണ് ലോണാവാല മുതൽ അങ്ങ് ഗോവയിലേക്ക് ഇറങ്ങുന്ന ഭാഗം ഫുള്ള് ഇങ്ങനെ നല്ല പച്ച പുതന്ന മലകൾ. പൂനെ പിന്നെ നമ്മളെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരുപാട് ഈ നമ്മളെ ബാജിറാവു ഉണ്ടല്ലോ, അത് തന്നെ മസ്താനി മെഹൽ, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കാണാനുള്ള ഒരു ഭാഗ്യമില്ല, കാരണം ഇന്ന് നമ്മൾ ഗോവയിലേക്ക് എത്തി. അത് പിന്നെ അത് രണ്ടും ഒരു ബാക്കിയാണ്. പോകണം എന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പിന്നെ അവിടെ വേറെ തന്നെ റോഡ് കയറി പോകണം. അപ്പം അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവും. ഇതന്നെ ഇപ്പം 450 കിലോമീറ്റർ 500 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് ഗോവയിലേക്ക്. അപ്പോൾ അതൊറ്റ ഇരിക്കുന്ന ഓടിച്ചിട്ട് എങ്ങനെയെങ്കിലും രാത്രി നട്ടപ്പായിരക്കെങ്കിലും ഗോവയിൽ എത്തേണ്ട പരിപാടി. അതുകൊണ്ട് തന്നെ വേറെ എവിടെയും കയറിയില്ല, കയറുന്നില്ല. നാളെ ഗോവയിൽ കുറച്ച് കാണാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് നേരെ ഗോവയിലേക്ക് വിടാനാണ്. പിന്നെ ഇന്നലെ നമ്മൾ മറ്റേ ബോംബെയിൽ നിന്ന് ലോണാവാല കയറുന്ന വലിയ ചുരമാണ് നമ്മുടെ താമരശ്ശേരി ചുരം. നമ്മളെ പിന്നെ പൊളിച്ചു കുടിച്ചു മാസ്ക് ഒക്കെ ഫൈന് 2000. നമ്മളൊരു പേരൊക്കെ നിന്ന പേരൊക്കെ അടുത്ത ചോദിച്ചാജി തിന്നൂർക്കല്ലേ അഭിനയിച്ചാ മതി. ആ നല്ല ഡ്രസ്സുണ്ട്, ഇത് കുറച്ച് മൂത്തതാ, ഇത് കുറച്ച് മധുരമുണ്ട്.
നമ്മള് തലശ്ശേരി കറങ്ങളിങ് നോക്കേ. എന്താ നമ്മളെ പിടിച്ചിരുന്ന ഒരു സാധനം കാണിച്ചുതരാം. ഇവിടെ അടിച്ചു കൊല്ലണ്ടി ഇവിടെ ഞാൻ ഇത് വാങ്ങിക്കൊണ്ടു. ഞാൻ പറഞ്ഞ സാജി പൊളിക്ക് എന്ത്, ഞാൻ പറഞ്ഞ തൊണ്ടക്കോല്. ഇവിടെ ചിരിച്ച് വയ്ക്കും. ഇവിടെ അള്ള് തൊണ്ടക്കോലാ. അങ്ങോട്ട് നീക്കു. ആ ഓക്കെ, ക്ലാസ് ആണെന്നില്ല. ആ അപ്പാടി, ഇവിടെ പറഞ്ഞ തൊണ്ടക്കോല് ഇത് ബോട്ടിയാണ്. അന്ന് ബോട്ടിയാ പോലും തലശ്ശേരിക്കാര് നമ്മളെ ബോട്ടിയെന്നാ. നമ്മളെ പോത്തിന്റെ മുകളിലെ സാധനം, അത് നമ്മളെ പോത്തിന്റെ ഇതെല്ലാം രോമെല്ലാം പോക്കി അതിന്റെ തോലും വയറും ഇതെല്ലാം മുറിച്ചിടുന്നല്ലേ. ഇവള് പറയുന്ന ഇത് ബോട്ടിയാ പോലും. ചിരിച്ച് ഒരു പരിപാടി, ഒരു പരുവത്തിലായിപ്പോയി ഞാൻ എന്ന് പറഞ്ഞ. ഇവളെന്നോട് പറയുന്നത് നമ്മളെ തൊണ്ടക്കോല് പൊളിക്കൂ. ഞാൻ ചോദിച്ചിരുന്ന സാധനം തൊണ്ടക്കോല്. അപ്പൊ എനിക്ക് കാണിച്ചിരുന്നത് അല്ല, ഞമ്മള് പോത്തിന്റെ നെയ്യെന്നെല്ലാം പറയൂലേ, അതിനാണ് ഇവരെന്ത് പറയുന്നത്. പൊട്ടി നമ്മള് വിട്ടെടുക്കറ്, വിട്ടെടുക്ക, സമ്മതിച്ചെടുക്കറ്. എന്താ ഇത് പീടേ പോയി കണ്ടെങ്കിൽ അടികൊള്ളു. ഇത് പൊട്ടിയല്ലേ തൊണ്ടക്കോല സാജി. അപ്പൊ നിങ്ങള് അപ്പൊ നിങ്ങളെല്ലാം വ്യത്യസ്തായിരിക്കൂലേ. ശരിക്കും നിങ്ങൾ ഈ കേരളത്തിലല്ലേ നിങ്ങള് വർത്തകള്, അണ്ണാച്ചേരി തോന്നുന്നു കർണാടകയിലേക്ക് താമസിക്കുന്നത്. വാക്കലപ്പ കായ വാക്കലപ്പോ നമ്മള് ഒരു അപ്പയില്ലേ ഇതുപോലെ തന്നെയുള്ള നമ്മള് പറയുന്ന വാക്കലപ്പ. നിങ്ങളെന്താ പറയാ വാക്കുള്ള അപ്പ. എന്താ നീ ഉദ്ദേശിക്കുന്നേ? ഇതിന്റെ പൊരി പോലത്തെയാ, റൗണ്ട് ചക്രം പോലത്തെയാ. ഇതുപോലെ തന്നെ നമ്മളെ പയംപൊരി എല്ലാത്തൊരു സാധനമില്ലേ, പയം കൊണ്ട് ഉണ്ടാക്കുന്ന ഏത് അല്ലാതെ മക്കളെ ഏലാം ചെയ്യാ. ദോശന്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ ദോശന്റെ ഉള്ളില്. ഞാൻ അല്ല ദോശന്റെ ഉള്ളിൽ എന്തോ വെക്കുന്നേ, അതല്ല നീ ഉദ്ദേശിച്ചേ? അത് ഏലാം ചെയ്യാ മോളെ. അന്നാ ഇതെന്തോ വല്ല പ്രശ്നാവും കേട്ടാ. നമ്മള് സ്ലാങ് വാർ നടത്തേണ്ടി വരും. ഇവളെ കൊണ്ട് എന്തായാലും ഒരു സ്ലാങ് വാർ നടത്തിക്കണം. കാരണം നാദാപുരവും തലശ്ശേരി തമ്മില് കൊറേ വ്യത്യാസമുണ്ട്. മായും തമ്മിൽ അവർക്ക് കാണിച്ചു കൊടുക്കണം. അന്ന് നിങ്ങള് കായ് കുറച്ചൊക്കെ കുറച്ചപ്പോ എന്താ പറയാ സാജി? അതിലെന്താ പറയാ, അതിലെന്താ പറയാ, വടകര വരെ പൊട്ടിയാറ്. ഇതാ വടകര ഉള്ളിടത്ത് എനിക്ക് മെസ്സേജ് അയച്ചിക്കാ. നമ്മളാ പൊട്ടിയാണ് വിട്ടെടുക്കരു. വടകര നിങ്ങള് കോഴിക്കോട് പിന്നെ ഡിസ്ട്രിക്ട് മാറിയില്ലേ. നമ്മള് തലശ്ശേരി കണ്ണൂരല്ലേ. കണ്ണൂരിൽ പുള്ളി തൊണ്ടക്കോല. ഒരു കഷ്ണ നോക്കട്ടെ, തൊണ്ടക്കോല ആണേ. തൊണ്ടക്കോല പുളിയച്ചാർന്ന് പറഞ്ഞു. സമാധാനം തേനുണ്ടോ? നിങ്ങൾക്ക് സമാധാനം എന്താന്നറിയാ? ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ടയില്ലേ മുളകോടിന്റെ, അതാണ് സമാധാനം. നിങ്ങളെന്താ പറയാ, നിങ്ങള് ലൊട്ടാന്ന് പറയും. കുഞ്ഞു സാധനല്ലേ തേനുണ്ടപ്പുറം കിട്ടുന്നേ. ആണ് ഒരു കുഞ്ഞു സാധനല്ലേ. ഉണ്ട ഉണ്ട, കൊറച്ച് മുളക് പൊടി പാറ്റിട്ടിരുന്ന കുമ്പിപ്പൂട്ടല് കിട്ടുന്ന ഈ തേനുണ്ടന്റെ കൂടെ തന്നെ ഒരു സാധനം. ഈനെല്ലാം ഇതെല്ലാം കോലപ്പച്ചേ തൊണ്ടക്കോലും വെക്കുന്നിടത്ത് മനസ്സിലായില്ല. നല്ല പ്രശ്നമല്ല കേട്ടാ. മീനാടാ കക്കറൊട്ടിക്ക് എന്താ പറയാ, കുഞ്ഞി കുഞ്ഞി റൊട്ടി ഉണ്ടാക്കി ഇറച്ചിക്കറി മിക്സ് ആക്കി ചൂടാക്കുന്നില്ല. കുഞ്ഞിപ്പത്തിന്റെ പേരാണ് തക്കറൊട്ടി. ശരിയാണല്ലോ ഞാള് കുഞ്ഞിപ്പത്തല്ലോ, വേറെ എന്തല്ലോ പേരോട് പറയുന്നേ. നമ്മള് പത്തിലിന് പാനൂരി പോരാ, എന്റെ അടുത്ത് അങ്ങനെ പറയാം. കുഞ്ഞുള്ള പത്തിൽ വേറെന്താച്ചാല് ഞമ്മള് പരുത്തിപ്പത്തിൽ ഉണ്ടാക്കും. നിങ്ങള് വേറെന്തോനാ പറയാ, പരുത്തിപ്പത്തിൽ ആരെ അടിച്ചു വരുത്തുന്ന ദോശയാ.
ദോശ നമ്മള് അരി കുറച്ച് കയ്യിലെടുത്തിട്ട് ദോശ കലങ്ങല് നല്ല ഫ്രൈ ഫാൻ ഇങ്ങനെ ഒറോട്ടി അത് ഒറോട്ടി ഞാനീനല്ലേ ദോശയില് ഇത് മസാല പണ്ടം വെച്ചിട്ട് ചുറ്റുന്നതിന് ഏലാഞ്ചി എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ഈ വെക്കലപ്പ എന്നാ പറഞ്ഞേ വെക്കലപ്പ അതല്ല നമ്മുടെ പയോ ഉണ്ടാക്കൂല പയംപൊരി ഉണ്ടാക്കൂല അതല്ലാണ്ട് പയോ ഇങ്ങനെ മിക്സ് ആക്കിട്ട് ഒരു നീളത്തില് പൊരിക്കുന്നൊരപ്പുണ്ട് അതിന് ഞമ്മള് ബാക്കിലപ്പ എന്ന് പറയാം. അല്ല അത് പുളിയാറില്ല പുളിവാറ് നമ്മള് തളിച്ചില്ല പുളിവാറില് ഇങ്ങനെ ആക്കുന്നല്ലേ കായി വെച്ചിട്ട് അത് പുളിയാറില് പുളിയാറില്ല സാജി ഇനി പൊറക്കെത്തിയാൽ എന്തായാലും പൊറക്കാ നമ്മളെ കൊന്തിരിയൂല എന്തല്ല പേരാളെ അപ്പൊ ഇങ്ങളിതാ പറയല് നമ്മള് പറയാം മൂത്രക്കാ മുട്ടിട്ട് ഇവിടെ മൂത്രക്കാ ചടച്ചിട്ട് മൂത്രക്കാ ചടച്ചിട്ട് അന്ന് ചടക്കല് ചടക്ക വെച്ച മൂത്രക്കാ മുട്ടിട്ട് അതാണ് ചടക്കല് പിന്നെ നമ്മളറിയില്ല അതാ നമ്മളെ അയാളെ കൽബ് ബൈക്കട് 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 പറയും ഞാൻ പറ എന്തെന്നാ സാജി ബൈക്കട് നിങ്ങൾ പറയില്ല ബൈക്കട് ഞാൻ പറയില്ല പറയില്ല എന്തെന്നാ നോക്കുമ്പോ നമ്മളെ അയാളെ കലമ്പു നമ്മളറിയില്ല അതാ അയാളിപ്പോ നമ്മള് കലമ്പു നമ്മള് വഴക്ക് പറയും അതിന് ഇവള് പറയുന്ന നമ്മള് കലമ്പെന്ന് അറിയൂ തലശ്ശേരി ഇവള് പറയും വായിക്കട് വായിക്കട് പറയും ഇത്തരം കഥയാ വേറെന്തോ എടുക്കെടുക്ക് പറഞ്ഞു സാജി അലമ്പുണ്ടാക്കല് എല്ലാം അലമ്പുണ്ടാക്കല് നമ്മള് കുലുമാല് ഇവ കലമ്പ പിന്നെ നമ്മൾ ഒച്ചപ്പെടുത്തൂലേ ഇങ്ങനെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്ന ആയിന് ഇവള് പറയൂ അട്ടാക്കുന്നു അട്ടാക്കല്ല ചിരിച്ചൊരു പരിമായി ഇവളെപ്പരും കൂടെ ശേഷം ഞാൻ ഉള്ള മലയാളം മറന്നു പോയിന്തോ അട്ടായിക്കല് ആകെ ഒന്ന് മാത്രം ഞമ്മള് പറയാറ് ബേജാറ് പിന്നെ എല്ലാവർക്കും ശരിയാണ് ബാക്കിയുള്ള ഇന്ത്യ എന്തുവാ ഇനി കാസർഗോഡാ മോളെ അവരിങ്ങനെയാ പറയാ ഫുൾ കർണാടക കർണാടക മിക്സ് ആക്കിട്ട് സാജിന്റെ ഓരോ വിറ്റ് ഇങ്ങനെ കുറെ കേക്കാം നമ്മൾ ഇതുവരെ കേക്കാത്ത കുറെ ഭാഷകൾ നാദാപുരം ഫാൻസ് പ്ലീസ് നിങ്ങള് ക്ഷമിക്കണം ഇത് നമ്മൾ ഇതുവരെ കേക്കാത്ത വാക്കുകൾ ഇവള് പറയുന്നത് പേരൊക്കെ നിങ്ങൾ പറയാ പേരൊക്കെ തന്നെയാണ് സാജി സാജി അതിന് വേറെ പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിച്ചിക്കില്ലല്ലോ പിന്നെ നമ്മുടെ നാദാവിട്ട് ചിക്കനും ബീഫെല്ലാം ഉണ്ടാക്കിട്ട് അട ഉണ്ടാക്കും പക്ഷെ നിങ്ങള് ഫുള്ള് മീൻ വെച്ചിട്ട് ഉണ്ടാക്കും നമുക്ക് കൊഞ്ചന് ഐര കൊഞ്ച തന്നെ പിന്നെ ബിരിയാണിയെല്ലാം സെയിം തന്നെയല്ലേ പിന്നെ ഭയപ്പുറത്ത് എന്താ പറയാ ഭയപ്പുറം കീന് വാന്യെന്നല്ലോ പറയും നിങ്ങള് കീന് വാന്യെന്നല്ലോ ഇനി വാങ്ങിയതെല്ലാം പറയാം ഇങ്ങനറിയില്ല ഭാഗ്യം അതെങ്കിലും ഒത്തുണ്ടോ